സഹ്യന്റെ മകൻ. വയലോപ്പള്ളി ശ്രീധരമേനോൻ. ഉത്സവം നടക്കയാണമ്പലമുറ്റത്തുയർന്നു ജ്വലൽ ദീവെട്ടികളിളക്കും വെളിച്ചത്തിൽ. പതയും നെറ്റിപ്പട്ട പൊന്നരുവികളോലും പതിനഞ്ചാനക്കരിമ്പാറകളുടെ മുന്നിൽ വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടി പൂത്ത താഴ്വര പോലെ മരുവി പുരുഷാരം. സംഘമായി മുറുക്കിക്കൊണ്ടിരിക്കും ചിലർ ജൊൽവൂതങ്ങളിൽ കുറുമ്പനാണാ നടുക്കെഴും കൊമ്പൻ. പൊൽത്തിടംപേറി ദേവൻ പെരുമാറും അപ്പെരും മസ്തക കടാഹത്തിൽ മന്ത്രിപ്പൂ പിശാചുക്കൾ. മുഴുവൻ തോർന്നിട്ടില്ല മുൻമതജലം, പക്ഷേ ഇഴുന്നള്ളത്തിൽ കുട്ടി എന്തൊരു തലപ്പൊക്കം. വൻപുകൾ ചൂഴും വളർക്കൊമ്പുകൾ അനുമാത്രം വെമ്പുകയാവാം മഹാസാഹസങ്ങളെ പുൽകാൻ. കണ്ണുകൾ നിണസ്വപ്നം കാണുകയാം തുമ്പിക്കരം മണ്ണു തോണ്ടുന്നു പാവം വിറപ്പൂ ശാന്തിക്കാരൻ. ശബ്ദസാഗരം കിടന്നലതല്ലട്ടെ, തീയിൻ ഭിത്തികളെറിയട്ടെ, തിരക്കിടട്ടെ നര പൂച്ചുചങ്ങല തന്നെ കാൽ തൂണിൽ തളയ്ക്കട്ടെ, കൂർത്ത തോട്ടിചാരട്ടെ കൃഷഗാത്രനിപ്പാൻ. കരുതിയിലവയൊന്നും ആ പ്രൗഢ മസ്തിഷ്കത്തിന്നിരുളിൽ ഭ്രാന്തിന്നിലാവോലും ആ കൊലക്കൊമ്പൻ. സഞ്ചരിക്കുകയാണ് അസാഹസി സങ്കൽപ്പത്തിൽ വഞ്ചവികളാം പുള്ളി സ്വാതന്ത്ര്യപത്രം വീശി. തൻ ചെറുനാളിൻ കേളി വീതിയിൽ വസന്തത്താൻ സഞ്ചിത വിഭവമം സഹ്യസാനുദേശത്തിൽ. ഉന്നിദ്രം തഴയ്ക്കും ഈ താഴ്വര പോലൊന്നുണ്ടോ തന്നെപ്പോലൊരാനയ്ക്കു തിരിയാൻ വേറിട്ടിടം. മലവാകകൾ പൂത്തു മാണിക്യമുതിർക്കും മലയാനിലൻ വന്നു മസ്തകം തലോടും. പട്ടിലും മൃദുലമാം പല്ലവങ്ങളും ഈന്തൽ പട്ടിലിൻ മുളകളും നിരുന്നിനൊരുക്കുന്നു. കാട്ടിലെ പൂഞ്ചോലകൾ കൈകളിൽ അമൃതത്തെ കാട്ടിലും മേലാം തണ്ണീർ കാട്ടിയും വിളിക്കുന്നു. എന്തിതിലൊന്നും മുൻമട്ടാശകൾ മുളപ്പീല ചിന്തകൾ കടന്നാൽ കൂടാക്കും അത്തലയ്ക്കുള്ളിൽ. നീട്ടിവച്ചിടും കാലിൽ പാൽച്ചറം തെറുപ്പിച്ച് കാട്ടുപാതയിലൂടെ നടന്നാൻ മഹാസത്വൻ. കാട്ടിലെന്തിത് പുതുപ്പാല പൂസുഗന്ധമോ കാട്ടിലെ പനകൾ തൻ കള്ളൊലി സൗരഭ്യമോ മെരുവിൻ മദദ്രവമണമോ തുമ്പിക്കയ്യാൽ ചെറുതെന്നലിൽ തപ്പിച്ചെറ്റിട നിന്നാനവൻ. പാറയിൽ നിന്നും ജലം പോലെ വിസ്മയമേ തൻ വീര്യമൊക്കെയും വാർന്നുപോവതായി തോന്നിയിടുന്നു. വിഷവല്ലരുതിന്നോ വിപിനന്തരാളത്തിൻ വിഷമജ്വരം വന്നു തന്നെയും ബാധിച്ചെന്നോ. ഹസ്തകൃഷ്ടമാൽ മഹാശാഖകൾ ഒടിയുന്നു മസ്തകത്തിൽ ചെമ്മണ്ണിൻ പൂമ്പൊടി പൊഴിയുന്നു. ഉൾത്തരിപ്പേലും ഗണ്ഡഭിത്തിജ തുരയ്ക്കവേ രക്തഗന്ധിയാം പാല പാലയിൽ നിന്നൂറുന്നു. നിർഗതബലമെന്നാൽ ഉഗ്രവീര്യം തന്നുടൽ നിഗ്രഹോത്സുഖം സ്നേഹവ്യഗ്രമെങ്കിലും ചിത്തം. നീളവേ നടന്നാനാ നിസ്പൃഹൻ വസന്തത്തിൻ കാലടിമണം കോലും കാട്ടുപാതയിലൂടെ. അവിടെ പുള്ളിപ്പുലി പൊന്തയിൽ പളുങ്ങുന്നുണ്ടവനെ കൊമ്പിൽ കോർക്കാൻ തൻ കരൾ തരിപ്പീല. വാൽക്കുവാൽ മണ്ടിയിടുന്ന വാനരഭീരുക്കളും വായ്ക്കുവായി പുച്ഛിക്കുന്നുണ്ടാവില്ല വക്കാണിപ്പാൻ. കാട്ടുപൊന്തയിൽ കൊമ്പിട്ടടിപ്പൂ മഹിഷങ്ങൾ തേറ്റയാൽ ഘർഷിക്കുന്നു സൂകരം വൃക്ഷോദരം. ചെവിതേറുന്നു വേടരേറുമാടത്തിൽ പാടും ചെറുതേനൊലിഗാനമരുതേ ശ്രദ്ധിക്കുവാൻ. പകൽ പോയി മടയിങ്കൽ മാമര നിഴലുകൾ കകിടേകുവാൻ വീണ്ടും ആർദ്രയാമിരുളെത്തി തന്നീട വൃക്ഷം തേടി താഴുന്നു ചിറകുകൾ. വെണ്ണീല പൂവന്മയിൽ വിരുത്തി പുള്ളിപ്പീലി വനമല്ലിക പൂത്തു വാസന ചൊരിയുന്നു.
വനദേവിമാർ നൃത്തം വയ്ക്കുന്നു നിലക്കുത്തിൽ. ഇരവിൻ വേട്ടക്കാർ തന്നോട്ടത്തിലൊടിയുന്നു ചെറുചില്ലകൾ ഓരി ശവത്തെ വിളിക്കുന്നു. ഈ വരും വിരാവമെന്തിരുളിൻ നിശബ്ദത ജീവീടും നൂറായിരം ജീവീടിൻ വിലാപമോ. ഉത്തരക്ഷണത്തിൽ തൻ ചേതനയുണർന്നിതായി ഉത്സവരംഗത്തിൽ നിന്നുയരും വാദ്യാരവം. വകവച്ചിലാവംബനവനി ഘോഷം വെറും വനപൽവല വർഷാകാല മണ്ടൂകാലാപം. വരിയായുദ്യോദിക്കും ഇദ്ദീവെട്ടികൾ മുറ്റും വനകുഞ്ചകദ്യോദഖദ്യോദശരം മാത്രം. പകലുന്നിതു രാത്രി ആരണ്യമരക്കൊമ്പിൽ പകൽ പിന്നെയും ലൂതാതന്തുക്കൾ ബന്ധിക്കും. ഗൂഢമാം വള്ളിക്കെട്ടിനുള്ളിൽ നിന്നെഴുന്നേറ്റു പേടമാനുകളുടെ പേടിയെത്തി നോക്കുന്നു. എന്തതീ പുതുവനപാതയിൽ പരിചിത ഗന്ധമൊന്നുലാവുന്നു പ്രാണനിർവാണപ്രദം. മാമര ശിഖരങ്ങളൊടിഞ്ഞ വടുകാണം താമര ഇലകൾ തൻവടിവാമടികളും ആവി പൊങ്ങിന പച്ചപ്പിണ്ടവും. ഭാഗ്യം ഭാഗ്യമാവഴി നടന്നിട്ടുണ്ടാനകൾ കുടിക്കുവാൻ ഉടനെ കേൾക്കായവൻ ഉത്സവരംഗത്തിൽ നിന്നുയരും ശൃംഗധ്വനി അല്ലൊരു ചിഹ്നം വിളി. പുലർവായുവിലാടും കാശചാമരങ്ങൾ തൻ തെളിവാർ നിഴൽ ചിന്നിത്തേങ്ങുമൊരാത്തിൻവക്കിൽ. അഗ്രഭാഗത്തിൽ കാണായി വാരണനിവഹങ്ങൾ സഹ്യമാമലയുടെ സൗന്ദര്യ സന്തോഹങ്ങൾ. കാൽച്ചണാൽ അവൻ മുന്നോട്ടാഞ്ഞു പൊട്ടുന്നു കാലിൽ കൂച്ചു ചങ്ങല. അല്ല കുടിലം വല്ലീജാലം എന്തിരി കോലാഹലം. ആനയോടി എന്നൊരു വന്തിര കല്ലെമ്പാടും വളരും കൊടുങ്കാറ്റോ. ഇരമ്പും മലവെള്ളപ്പൊക്കമോ കാട്ടാളന്മാരിരുഭാഗവും വളഞ്ഞാത്തു കാടിളക്കുന്നോ. വാനരം മറിയുന്നു താൻ പുറത്തേറി പൂത്ത കാനന വിടവങ്ങൾ പേടി പൂണ്ടോടിയിടുന്നു. കരയുന്നുവോ താൻ കാൽ ചുവട്ടിൽ ചെടികൾ താനുരിയും കൊമ്പത്തു നിന്നൊലിക്കുന്നുവോ രക്തം. കൂർപെറും മാലോകരെ വെളിയിൽ കടക്കുവിൻ ഗോപുരമടയ്ക്കുവൻ അമ്പലം കൊലക്കളം. ഒട്ടിടയ്ക്ക ഘോഷവും വെട്ടവും അടങ്ങിപ്പോയി ഒട്ടി നിൽക്കുന്നു മുക്കിലൊരു ദുർഗന്ധം മാത്രം. ഇരു നീങ്ങവേ വീണ്ടും ആ മത്തമാതങ്കത്തിൻ ചെറുകണ്ണുകൾ കണ്ടോ ചേണഴും തൽസങ്കൽപ്പം. കവിളിൽ പരാക്രമകന്തളം മുളക്കിലും കളി കൈവെടിയാത്ത കോമളകളഭങ്ങൾ. അതുനീർ കുടിക്കിലും പ്രണയത്തണ്ണീരിനായി നാറ്റിടും പിടികളും തൻ മഹോത്സവരംഗം. മോന്തിയോ കള്ളിന്നേരം കുളിർനീരവരൊത്തു ചിന്തിയോ കരിമ്പൊക്കും കാട്ടുനായ്കണയവൻ. കാട്ടുതാളിലയൊത്ത കോമളകർണങ്ങളിൽ കൂട്ടുകാരിയോടവൻ മന്ത്രിച്ചു മനോരഥം. ശൃംഖലയറിയാത്ത സഖിതൻ കാലിൽ പ്രേമച്ചങ്ങല ബന്ധിച്ചുവോ ചഞ്ചലൽ തുമ്പിക്കയ്യ. അറിയില്ലൊരു പക്ഷേ പന്തലിൽ പലേപടി മറിയും കുലവാഴയ്ക്കറിയാം പരമാർത്ഥം. കൂട്ടമൊത്തവൻ പോകെ കരളിൽ കാമക്രോധ കാട്ടുതീവച്ചോരെതിർകൊമ്പനോടിടഞ്ഞുവോ. കാനനം കൊലുങ്ങവേ കണ്ടു തൻ പിടികൾ തൻ മാനസം കൊണ്ടാടവേ. കുട്ടികൾ നടുങ്ങവേ ആയ മദണ്ഡങ്ങളോട് കാലഹസ്തത്തോടുമായ പോലെ തീർത്തു തന്നടിമച്ചോറിൻ വീര്യം. കുംകൃതി പതയുന്ന ശത്രുകുംഭത്തിൽ പിന്നെ തൻ കൊലച്ചിരി കടയോളവും കടത്തിയോ. അറിയില്ലൊരു പക്ഷേ ഗോപുരപുരോഭൂവിൽ നിറയും മുറിക്കൽകൾ പറയും പരമാർത്ഥം. പിൻപുഷപ്രകാശത്തിൽ ഇരുളിൻ മുമ്പിൽ പേടിച്ചമ്പിയ മാലോകർ തൻ വമ്പുകൾ ഉണരവേ. അമ്പലമതിൽ കയറിയിരുന്നാൻ ദുർമൃത്യുവിൻ മുമ്പിലെ സേവക്കാരൻ ഒരു പട്ടാളക്കാരൻ. ആ നരനുടെ തോക്കൊന്നലറി ആ നരനുടെ തോക്കൊന്നലറി അശരണമാരയോ വിളിച്ചു കേണടിഞ്ഞാൻ മദഗജം. ദ്യോവിനെ വിറപ്പിക്കുമാ വിളി കേട്ടോ മണിക്കോവിലിൽ മയങ്ങുന്ന മാനവരുടെ ദൈവം. ദ്യോവിനെ വിറപ്പിക്കുമാ വിളി കേട്ടോ മണിക്കോവിലിൽ മയങ്ങുന്ന മാനവരുടെ ദൈവം.
എങ്കിലും അതു ചെന്നു മറ്റൊലിക്കൊണ്ടു പുത്ര സങ്കടം സഹിയാത്ത സഹ്യന്റെ ഹൃദയത്തിൽ.